ഹലോ. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എൻ്റെ കുഞ്ഞു സ്വർഗ്ഗമാണ് ഈ വീട് കേട്ടോ. അപ്പം ഞാൻ ജനിച്ചതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അന്നാണ് നമ്മളെ വീട് കുടിയിരിക്കലൊക്കെ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 18 വർഷം കഴിഞ്ഞ്. അപ്പോൾ ആ 18 വർഷത്തിൻ്റെ എന്താ പറയുക, ആ ഒരു ഇതുണ്ട് കേട്ടോ നമ്മളെ വീട്ടിന്. പിന്നെ പ്രത്യേകതായിട്ട് 10 വർഷം കഴിഞ്ഞിട്ടുണ്ട് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പം എൻ്റെ വീട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട് നമ്മളെ കൂട്ടത്തിൽ. അപ്പം അവർക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു സ്വർഗം എന്ന് പറയുന്ന ഈ വീട് കുഞ്ഞു വീട് തന്നെയാണ് കേട്ടോ. വലിയ വീടൊന്നുമല്ല, ചെറിയൊരു വീട്. ഞാനും എൻ്റെ ഉമ്മയും അടങ്ങുന്ന ചെറിയൊരു ഫാമിലിക്ക് താമസിക്കുന്ന ചെറിയൊരു വീടാണ്. അപ്പം ഞാൻ എൻ്റെ റൂമാണ് ഇത് കേട്ടോ. അപ്പോൾ ഇക്ക നമ്മളെ കല്യാണത്തിൻ്റെ അന്ന് ഒട്ടിച്ചതാണ് അത്. അതിപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നെ അത് പറിച്ചിട്ട് ആക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മളെ റൂം. രണ്ട് റൂമാണ് ഈ വീടിനുള്ളത്. അപ്പോൾ രണ്ട് റൂം, ഒന്നപ്പോറും ഒന്നപ്പോറും കേട്ടോ. പിന്നെ ഒരു ബാത്റൂം, പിന്നെ ഒരു അടുക്കളയാണുള്ളത് കേട്ടോ. കുഞ്ഞു അടുക്കളയാണ്. പിന്നെ ഇതാ അടുക്കളയിൽ നമ്മൾ പാത്രം ഇതൊക്കെ വെക്കുന്ന ചെറിയ ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗ്യാസ്, അങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഉള്ള ചെറിയൊരു കുഞ്ഞു അടുക്കള. പിന്നെ അടുപ്പുണ്ട്, പിന്നെ ചിമ്മിനി അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അമ്മ ശ്രദ്ധിച്ചാക്കുന്നതുകൊണ്ട് അങ്ങനെ പുകയും കാര്യങ്ങളൊന്നും ഉണ്ടാകാറില്ല. അപ്പോൾ സാധാ അടുപ്പാണ്. പിന്നെ പറയുകയാണെങ്കിൽ, അപ്പോൾ ഇന്ന് ചോറും ചെമ്മിൻ്റെ ഫ്രൈയും പിന്നെ മാന്തള് കറിയും പിന്നെ ബീട്രൂട്ട് ഉപ്പേരും. അപ്പോൾ നമ്മളെന്നും വാഴക്കാടിൽ നിന്നും ഇറച്ചി മീനൊക്കെ കൂട്ടി കോഴിയൊക്കെ കൂട്ടിയതായതാണ്. അപ്പോൾ അമ്മനോട് വരുമ്പോൾ എന്നും മീനും ഇതും മതി എന്ന് പറയുന്നത്. ഇവിടെ പിന്നെ പുഴമീനൊക്കെ കിട്ടാണ്ട്, അപ്പോൾ പുഴമീനൊക്കെ ആകുമ്പോൾ അതാണ് ഇഷ്ടം, മക്കൾക്കും ഇഷ്ടം അതാണ്. പിന്നെ നമ്മളെ അടുക്കളൻ്റെ ഭാഗം അതാണ്. അപ്പം വെയിലറച്ചപ്പം തിരുമ്പിയതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്തിട്ടാണ്. പിന്നെ നമ്മളെ വീടിനോട് ചാരിയിട്ട് തന്നെ നമ്മളെ വിറകിടാനുള്ള ഒരു അടുപ്പുണ്ട് കേട്ടോ. പിന്നെ അത് ഞാൻ വന്നാലുള്ള ഒരു പണിയാണ്. മുകളിൽ എന്നും നന്നാക്കാൻ കയറും. നമുക്ക് ഒറ്റക്ക് ആയതുകൊണ്ട് നമുക്ക് മുകളിലേക്ക് കയറാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഞാൻ കയറിയൊക്കെ റെഡിയാക്കി. മഴയൊക്കെ പെയ്താൽ പിന്നെ അപ്പുറം പ്ലാവും ഇപ്പുറം മാവൊക്കെ ഉള്ളതുകൊണ്ട് നിറയെ ചണ്ടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ചണ്ടിയൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കാറാണ്. അല്ല ഞാൻ പിന്നെ മുകളിൽ വെള്ളം നിൽക്കും, ചണ്ടി കുടുങ്ങിയിട്ട് ഓവിൻ്റെ ഉള്ളിൽ കുടിയൊന്നും വെള്ളം പോരൂല. അപ്പം നമ്മളെ കുഞ്ഞു സ്വർഗതാണ്. അപ്പോൾ ചുറ്റും അങ്ങനെ മതിലൊക്കെ കെട്ടിയിട്ട് അങ്ങനെയുള്ള ചെറിയൊരു കുഞ്ഞു സ്വർഗം. അപ്പോൾ വീഡിയോ ഒരുപാടൊന്നും വലിച്ചു നീട്ടുന്നില്ല. അപ്പം നമ്മളെ കുഞ്ഞു സ്വർഗം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ ആരും മറക്കരുത് കേട്ടോ. പിന്നെ ഇതാണ് അപ്പോൾ എൻ്റെ വീടാണിത് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ വീട് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും നമ്മളെ വീഡിയോയിലൊക്കെ. അപ്പോൾ എൻ്റെ ഉമ്മൻ്റെ തറവാടാണ് അപ്പുറത്തെ സൈഡിലുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.